ഇന്ന് നമ്മൾക്ക് ഒരു കഥ കേൾക്കാം. ചുമ്മാ ഒരു നേരം പോക്ക്. ഹിതം. മതിൽക്കെട്ടിനുള്ളിലെ ബന്ധനങ്ങളെ പ്രണയിച്ച് നടക്കുന്ന സേതു. സേതുവിന് പുറം ലോകം കാണാൻ പെരുത്തിഷ്ടം. അവളെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കുന്ന സോഹൻ ഒരു ചരടിൽ ബന്ധിച്ചു നിർത്തി. ആ ചരടിനുള്ളിൽ നിന്ന് സേതു തൻ്റെ ഇഷ്ടം ആസ്വദിക്കുന്നു. കണ്ണടച്ചിരുന്ന് പൂമ്പാറ്റകളോടൊപ്പം പൂന്തോട്ടത്തിൽ പറന്നു, കാറ്റിനൊപ്പം ആകാശത്തേക്കുയർന്നു. അങ്ങനെ അവൾ മനസ്സുകൊണ്ട് ഇഷ്ടങ്ങൾ ആസ്വദിച്ചു. മതിൽക്കെട്ടിനുള്ളിലെ ഈ ഒരു ബന്ധനം, അത് ഒരു സുഖമുള്ള നോവാണ്. ഈ ചരട് പൊട്ടിച്ചാൽ ആകാശത്തേക്ക് പറക്കാം തനിക്ക്. പക്ഷേ വല്ല ചെളിയിലും വീണാൽ തീർന്നു. രംഗഭൂമിയിലേക്കൊന്നും സോഹൻ സേതുവിനെ കൂട്ടാറില്ല. വല്ലപ്പോഴും കടൽക്കാറ്റേൽക്കാനോ അമ്പലത്തിലോ മാത്രം കൊണ്ടുപോകും സോഹൻ അവളെ. സ്വപ്നങ്ങൾക്കിടയിലെ അമ്പലവാസി അവളിലുള്ളതുകൊണ്ട് അതവൾക്കിഷ്ടം. പ്രണയം തുളുമ്പുന്ന പാട്ടുകൾ അവളെ ഓരോ ലോകത്തേക്കും എത്തിക്കാറുണ്ട്. ആ പാട്ടിൽ അവരുടെ പ്രണയം അവൾ ആസ്വദിക്കാറുണ്ട്. അതിനപ്പുറം മധുരമായി സംസാരിക്കുന്ന പ്രിയതമനെ അവൾക്കറിയേണ്ട. സോഹന് ഒരിക്കലും പറയാൻ പറ്റില്ല അവൾ അയാൾക്കാരാണെന്ന്. സോഹന് എപ്പോ എന്ത് വേണം എന്നവൾക്കറിയാം. അവളൊന്ന് എവിടെയെങ്കിലും ഇരിക്കുന്നത് കണ്ടാൽ എന്തേ വയ്യേ എന്നൊരു ചോദ്യം. അതിലുണ്ട് അവൾ കൊതിക്കുന്ന സ്നേഹം. അതിനപ്പുറത്തേക്ക് അവളെ ഒന്ന് നോക്കാൻ പോലും സോഹൻ അറിയില്ല. എന്നിട്ട് പറയും, സ്നേഹം അത് പറയാനുള്ളതല്ല, മനസ്സിനോട് ചേർത്ത് നിർത്താനുള്ള ഒന്നാണ്. അവർക്കിടയിലെ പിണക്കങ്ങളും പരിഭവങ്ങളും അധികം നിലനിൽക്കാറില്ല. ഒന്നുറങ്ങിയാൽ തീരാവുന്ന പിണക്കങ്ങളെ അവർക്കിടയിലുള്ളൂ. അതിന് കാരണമുണ്ട്. അവരെ സ്നേഹിക്കാൻ അവർ മാത്രമേ ഉള്ളൂ. എന്നാൽ സേതു അധികം പുറത്തിറങ്ങാറില്ലെങ്കിലും തൻ്റെ ചുറ്റുപാടുകൾ അവൾ നിരീക്ഷിക്കാറുണ്ട്. ആത്മാർത്ഥ പ്രണയം സൂക്ഷിക്കുന്നവർ അപൂർവം മാത്രം. അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ ചേച്ചിയെ പുറകെ നടന്ന് സ്നേഹിക്കും. പക്ഷേ ചേച്ചിക്കൊരു വയ്യായിക വന്നാൽ ചേട്ടനെ പിന്നെ ആ പരിസരത്ത് കാണില്ല. വേറൊരു വീട്ടിൽ രണ്ടാളും പരസ്പരം ചിരിക്കില്ല, സംസാരിക്കില്ല. എപ്പോഴോ ഏതോ രാത്രിയിലെ സംഗീതം മാത്രം കേൾക്കുന്നവർ. അറിയില്ല അവരെന്താ ഇങ്ങനെ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങൾ. തന്നെ മനസ്സിലാക്കാൻ അപ്പുറത്തെയാൾ മുതിരുന്നില്ല. സ്നേഹം അത് പ്രകടിപ്പിക്കാൻ എന്തോ ഒരു മടി. നോട്ടത്തിലോ ഭാവത്തിലോ പ്രകടിപ്പിക്കാൻ അതുപോലെയുള്ള മറ്റൊരാളെ തേടുന്ന ലോകം. സേതു തൻ്റെ താലിച്ചരടിൽ മുറുകെ പിടിച്ചു. ശ്രീരാഗമോ തേടുന്നു നീ, വീണതൻ പൊൻതന്തിയിൽ. എവിടെ നിന്നോ ഒഴുകിയെത്തിയ പാട്ടിലേക്ക് അവൾ ലയിച്ചു.